രാജ്യവും രാജാവുമെല്ലാം ഉപേക്ഷിച്ചു കാനന ശ്രീയിലായി എന്തിനെത്തി? പോകുക പോകുക രാജകുമാരി, നീ അന്തഃപുരത്തിൽ കഴിഞ്ഞുകൊള്ളുക. പോകുക പോകുക രാജകുമാരി, നീ അന്തഃപുരത്തിൽ കഴിഞ്ഞുകൊള്ളുക. മഹാഭാരതത്തിൽ എനിക്ക് പ്രിയപ്പെട്ട രണ്ട് പേരാരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് കർണനും, പിന്നെ അത് കഴിഞ്ഞ രണ്ടുപേരും, അത് കഴിഞ്ഞാലെന്നില്ല, രണ്ടുപേരും ഒരേപോലെ ഞാൻ ഇഷ്ടപ്പെടുന്ന രണ്ട് വ്യക്തിത്വങ്ങളാണ്, ഏകലവ്യനും കർണനും. അപ്പോൾ പിന്നെ പെരുവിരൽ മുറിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഏകലവ്യനെ പറ്റി കൂടുതലൊന്നും അറിയത്തില്ല. ഞാൻ അദ്ദേഹത്തെ പറ്റി എഴുതിയൊരു കവിതയുടെ 1-2 വരികളാണ് ഞാനിപ്പോൾ ചൊല്ലി. ഇതിൻ്റെ പൂർണ്ണരൂപം ഞാൻ ചൊല്ലി ഇടാം. പക്ഷേ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ, ഈ ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് പ്രോത്സാഹിപ്പിക്കണം. അങ്ങനെയാണെങ്കിൽ ഒരു എഡിറ്ററുടെ സഹായത്തോടുകൂടി തീർച്ചയായിട്ടും ഞാൻ ഇതിൻ്റെ പൂർണ്ണരൂപം ഞാൻ ചൊല്ലിയിടും.